നമസ്കാരം. ഈ ലക്ഷദ്വീപിൻ്റെ കാര്യത്തിൽ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് എന്താണ് ഇത്ര താല്പര്യമെന്നല്ലേ? പലരും ഓർക്കും ഒരു കാര്യമില്ലാതെ ഈ നമ്മുടെ രാഷ്ട്രീയക്കാർ ഈ ലക്ഷദ്വീപിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് ഈ കയർ പൊട്ടിക്കലല്ലോ. സംഭവം സത്യമാണ്. ലക്ഷദ്വീപിൻ്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാരിനും അല്ലെങ്കിൽ പ്രതിപക്ഷക്കാർക്കുമൊക്കെ കാര്യം ഉണ്ട്. എന്തെന്നാൽ നമ്മുടെ സംസ്ഥാന സർക്കാരിലുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അതിൻ്റെ ഒരു ഭാഗം ലക്ഷദ്വീപിലുണ്ട്. അതിൻ്റെ ഓഫീസുകൾ ലക്ഷദ്വീപിലുണ്ട്. അവർക്കവിടെ ഓഫീസർമാരുണ്ട്, പ്യൂണുമാരുണ്ട്, മറ്റു ജോലിക്കാരുണ്ട്. പക്ഷേ ജോലി എന്തെന്ന് ചോദിച്ചാൽ ചോദിക്കരുത്, ജോലിയില്ല. സർക്കാരിൻ്റെ ശമ്പളം പറ്റാൻ വേണ്ടി മാത്രം അങ്ങനെ കുറേ സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഇതിനൊക്കെ ശമ്പളം കൊടുക്കുന്നത് ആര് എന്ന് ചോദിക്കുമ്പോഴാണ് ഇതിൻ്റെ ഗുട്ടൻസ് നമുക്ക് മനസ്സിലാവുന്നത്. കേരള സർക്കാരല്ല ശമ്പളം കൊടുക്കുന്നത്, കേന്ദ്ര സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. ഇപ്പോൾ മനസ്സിലായോ എന്താണ് ഇവർക്ക് ലക്ഷദ്വീപിനോട് ഇത്ര താല്പര്യമെന്ന്? ചെറിയ ചില ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. ഇപ്പോൾ ലക്ഷദ്വീപിൽ സ്പോർട്സ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. എന്താണ് അത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? വേണമെങ്കിൽ അത് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായാൽ പോരെ എന്നൊന്നും ചോദ്യമില്ല. അതൊക്കെ അവരുടെ അവകാശമാണ്. കേന്ദ്ര സർക്കാർ ശമ്പളം കൊടുത്തോളണം, ജോലിയൊന്നും ചെയ്യാൻ താല്പര്യമില്ല. കൂട്ടത്തിൽപ്പെട്ടതാണ് ആനിമൽ ഹസ്ബൻഡറി. ലക്ഷദ്വീപിൽ ഒരു ജീവിവർഗവും ജീവിക്കുന്നില്ല. ഇനി ഉദ്ദേശിക്കുന്നത് കടലിലുള്ള ആമയോ മത്സ്യങ്ങളോ കടൽ പക്ഷികളോ അല്ലാതെ ഒരു കോഴിയെപ്പോലും ദ്വീപുവാസികൾ പാരമ്പര്യമായി പോറ്റാറില്ല. അവിടെ അത് വളർത്താനുള്ള സാഹചര്യമില്ല. ആടിനെയോ പശുവിനെയോ ഒക്കെ അറക്കാൻ മാത്രം ഉരുവിൽ കൊണ്ടുപോകും. ജീവികൾക്ക് സ്വാഭാവികമായി ജീവിക്കാനുള്ള കാലാവസ്ഥയല്ല അവിടെയുള്ളത്. അവിടെയാണ് ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ്. നാട്ടുകാർക്ക് ജോലി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പശുവിനെയും കോഴിയെയും ഒക്കെ ഫ്രീ കൊടുത്തു സ്വാഭാവികമല്ലാത്തതും ഒരിക്കലും ലാഭമില്ലാത്തതും നിലനിൽക്കാത്തതുമായ ഒരു സിസ്റ്റം ഉണ്ടാക്കാൻ ഉണ്ടെന്ന് കാട്ടാൻ ശ്രമിക്കുകയാണ്. അതിനുവേണ്ടി കോടികൾ വേസ്റ്റാക്കിക്കൊണ്ട് ഇരിക്കുകയാണ് ലക്ഷദ്വീപിൽ. അവിടെ സ്വാഭാവികമായിട്ട് പുല്ല് വളരില്ല എന്നറിയാമല്ലോ. പുല്ല് വളർത്താൻ വേണ്ടിയിട്ട് ചില യന്ത്രങ്ങളിൽ വരെ ചില പരീക്ഷണങ്ങൾ നടത്താനുള്ള ശ്രമമൊക്കെ നടത്തി. ഇതെല്ലാം സർക്കാരിൻ്റെ കാശ് നഷ്ടപ്പെടുത്തിയ കാര്യങ്ങളാണ്. അങ്ങനെ പല പല കാര്യങ്ങൾ. ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ഇതിൻ്റെയൊക്കെ ഉള്ളുകള്ളികൾ മനസ്സിലാക്കിയതിന് ശേഷം കുറേ പേരെ, വെറുതെ ഇരിക്കുന്ന കുറേ പേരെ പിരിച്ചുവിടാനായിട്ട് തീരുമാനിച്ചു. സ്വാഭാവികമായിട്ടും ആരായിരിക്കും പ്രതികരിക്കുക? തീർച്ചയായിട്ടും കേരളത്തിലെ രാഷ്ട്രീയക്കാരായിരിക്കാം. ഇവിടുത്തെ ഓരോ ടൈമിലും അഞ്ചു വർഷം ഇടതുപക്ഷവും അഞ്ചു വർഷം വലതുപക്ഷവും ഭരിക്കുമ്പോഴൊക്കെ അവരുടെ ഇഷ്ടക്കാരെയൊക്കെ ഓരോ സ്ഥാനത്തിരുത്തി അവിടെ നിയമിച്ചിട്ടുണ്ട്. അവരുടെ തൊഴിലാണ് പോകുന്നത്. അപ്പോൾ എങ്ങനെ ഇവർക്ക് കുരുപൊട്ടാതിരിക്കും? ഇനി പറയൂ, എന്തുകൊണ്ടാണ് ലക്ഷദ്വീപിലെ അഡ്മിനിസ്ട്രേറ്റീവ് അവർ ഇതേപോലെ ചില കടുത്ത തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, അതായത് പ്രയോജനമില്ലാത്ത ചില ജോലിക്കാരെയൊക്കെ പിരിച്ചുവിടുന്നതും അല്ലെങ്കിൽ അവർക്ക് സ്ഥാനചലനം കൊടുക്കുന്നതിനെ പറ്റിയൊക്കെയാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങൾ? അതിനെതിരെയാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഇതൊക്കെയാണ്. കുറേ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് അവിടെ. ഇവിടുന്നാണ് അവരെ പലരെയും അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ ശമ്പളം കൊടുക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അത് കേന്ദ്രത്തിൻ്റെയാണ്. അപ്പോൾ ഒരു പഴയൊരു ചൊല്ലുണ്ടല്ലോ, കാട്ടിലെ തടി തേവരുടെ ആന വലിയട വലി. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനൊരു തടയിടാൻ വേണ്ടിയിട്ടാണ് ഈ പ്രഫുൽ പട്ടർ ചില കടുത്ത തീരുമാനമായിട്ട് മുന്നോട്ട് പോയപ്പോൾ അതിനെതിരെ ഇവിടുന്ന് ഖോഖോ വിളികൾ ഉണ്ടാകുന്നത്. ഇതൊക്കെ കേരളത്തിൽ സ്വാഭാവികമായിട്ടുള്ള കാര്യമായതുകൊണ്ട് ഇതിലൊന്നും വലിയ അത്ഭുതമേ ഇല്ല. ഇതൊക്കെ ഇങ്ങനെ തന്നെ നടക്കുമെന്ന് എല്ലാവർക്കും അറിയാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.